Malappuram Upatharanjanapinula, CPM Stanarthi Patigil, Samstana Samadhi and TK Hamza Muntokam. Malappuram Jilla Panchayatangam TK Rasheed Ali, DYF Jilla President, MP Faisal and the Verana, Patigilula Matirandabar. TK Hamza Malsarikanavana, Samstana Secretary and Nilabada. Nala Cherna, Malappuram Jilla Committee Yogatilandima Tirimanamandagam. Vistam Shangal Tanesh Tambinalgum. Tanesh Karyana one who repetitive league Jay Chamandalamana, Ibade, TK Hamza Porala Rakanda the Gunda. ഭൂരിപക്ഷത്തിന് കുറവ് വരുത്തുക എന്ന ലക്ഷ്യമാണോ പാർട്ടിക്കുള്ളത്? കടുത്ത മത്സരം തന്നെയാണ് സി പി എം ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് സി പി എം സംസ്ഥാന സമിതി അംഗവും മുതിർന്ന അംഗ മലപ്പുറത്തെ ഒരു മുതിർന്ന നേതാവ് കൂടിയായ ടി കെ ഹംസയെ മത്സരരംഗത്ത് ഇറക്കണമെന്ന ആവശ്യം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉയർന്നിരിക്കുന്നത്. നമുക്കറിയാവുന്നത് പോലെ തന്നെ ഈ മലപ്പുറം മണ്ഡലത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം ഉൾക്കൊണ്ടിരുന്ന മഞ്ചേരി മണ്ഡലത്തിൽ മുൻപ് മുസ്ലിം ലീഗിനെ അട്ടിമറിച്ച ഒരു ചരിത്രവും ടി കെ ഹംസയ്ക്കുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ടി കെ ഹംസയുടെ പേരിനാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മുൻതൂക്കം ലഭിച്ചിരിക്കുന്നത്. ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ പോകുന്ന ഒരു മത്സരം എന്നുള്ള നിലയ്ക്ക് തീർച്ചയായും മുതിർന്ന നേതാവിനെ പരിചയസമ്പത്തുള്ള നേതാവിനെ രംഗത്തിറക്കണമെന്ന ആവശ്യം സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ടി കെ ഹംസയെ അദ്ദേഹത്തിന്റെ കഴിവും അദ്ദേഹത്തിന്റെ പരിചയവും എല്ലാം പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒന്നാമതായി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗം ടി കെ റഷീദ് അലിയെയാണ് രണ്ടാമതായി തീരുമാനിച്ചിരിക്കുന്നത്. ഈ ടി കെ റഷീദ് അലി മുൻപ് മങ്കട നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുകയും നേരിയ വോട്ടുകൾക്ക് പരാജയപ്പെടുകയും ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ യുവത്വവും അദ്ദേഹത്തിന്റെ മത്സരരംഗത്തെ പരിചയവും ഇക്കാര്യത്തിൽ ഉപയോഗിക്കാമെന്നാണ് സി പി എം കരുതുന്നത്. ഒപ്പം ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് എം പി ഫൈസലും പട്ടികയിലുണ്ട്. ഇങ്ങനെ മൂന്ന് പേരടങ്ങുന്ന പട്ടികയാണ് രൂപം നൽകിയിരിക്കുന്നത്. നാളെ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ നേതൃത്വത്തിൽ മലപ്പുറം ചേരുന്ന ജില്ലാ കമ്മിറ്റി യോഗമായിരിക്കും അന്തിമ തീരുമാനം കൈക്കൊള്ളുക.